السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. നമസ്കാരത്തിൻ്റെ ഫർളായ ഘടകങ്ങളിൽ നിന്ന് അശക്തനായവൻ്റെ നിസ്കാരം എങ്ങനെ എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു ചെറിയ ചർച്ചയാണല്ലോ നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് ആദ്യ ഭാഗമായ ഖൗലിയായ റുക്നുകളെ സംബന്ധിച്ചും അതുപോലെ ഫിഅലിയായ റുക്നുകളിൽ നിന്ന് ഖിയാമിനെ സംബന്ധിച്ച് നൃത്തത്തെ സംബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി. ഇനി നമുക്ക് റുക്വായിൽ നിന്ന് അശക്തനായാൽ ഇഅ്തിദാല് സുജൂദ് അതുപോലെ രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം ഇവയിൽ നിന്ന് അശക്തനായാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ആദ്യമായി റുക്വായ് ഒരാൾ റുക്വായ് ചെയ്യാൻ അയാൾക്ക് വിഷമമുണ്ട്. ഒരു സഹായിയെ കിട്ടിയാൽ റുക്വായ് ചെയ്യാൻ കഴിയുന്നുണ്ട്. ഒരു സഹായിയുടെ സഹായം മുഖേന അയാളെ വളച്ച് താങ്ങി റുക്വായിലേക്ക് വളച്ച് എടുക്കാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ അങ്ങനെ ചെയ്യാൻ നിർബന്ധമാണ്. അല്ലെങ്കിൽ അയാൾ നേരെ മുൻപോട്ട് കൃത്യമായി കുനിയാൻ കഴിയാത്തവനാണ്. അതേസമയം ഒരു ഭാഗത്തേക്ക് കുറച്ച് ചെരിഞ്ഞുകൊണ്ട് കുനിയാൻ കഴിയുന്നുണ്ട്. പക്ഷെ അവിടെ ശ്രദ്ധിക്കണം, ചെരിഞ്ഞു കുനിയുമ്പോൾ ഖിബിലയിലേക്ക് മുന്നിടുക എന്ന അവസ്ഥയിൽ നിന്ന് തെറ്റാൻ പാടില്ല. അപ്പോൾ കുറച്ചൊക്കെ തെറ്റിക്കൊണ്ടാണെങ്കിൽ അഥവാ ഖിബിലയുടെ ദിശയെ തൊട്ട് തെറ്റാത്ത രീതിയിലാണെങ്കിൽ അഥവാ വലതു ഭാഗത്തേക്ക് തെറ്റിപ്പോയി എന്നാൽ പറ്റില്ല, കാരണം ഖിബിലയുടെ ഭാഗത്തേക്ക് തൊട്ട് തെറ്റുകയുണ്ടായി. അപ്പോൾ റുക്വായ് ചെയ്യാൻ ഒരാൾക്ക് അശക്തതയുണ്ട്, എന്നാൽ ഒരു സഹായിയെ കൊണ്ട് റുക്വായ് ചെയ്യാൻ കഴിയുമോ? എന്നാൽ അങ്ങനെ ചെയ്യൽ നിർബന്ധമാണ്. അല്ല, നേരെ മുൻപോട്ട് കൃത്യമായി റുക്വായ് ചെയ്യാൻ കഴിയുന്നില്ല, അതേ വിഷമമുള്ളൂ. എന്നാൽ കുറച്ച് തെറ്റിയിട്ട് ഒരു ഭാഗത്തേക്ക് കുറച്ച് ചെരിഞ്ഞുകൊണ്ടെങ്കിലും ഖിബിലയുടെ ഭാഗത്തെ തൊട്ട് തെറ്റാതെ ചെയ്യാൻ കഴിയുന്നുണ്ടോ? എന്നാൽ അത് ചെയ്യൽ നിർബന്ധമാണ്. ഇവിടെ റുക്വായിൽ നിന്ന് അഖല്ലായ ഏറ്റവും ചുരുങ്ങിയ രൂപവും അക്മലായ രൂപവും ഉണ്ടല്ലോ. എന്താണ് അഖല്ലു റുക്വായ്? റുക്വായിൽ നിന്ന് ഏറ്റവും ചുരുങ്ങിയ രൂപത്തിൽ ചെയ്യാൻ പറ്റുന്നത് അഥവാ നിർബന്ധമായ ഘടകമായ റുക്വായിൽ നിന്ന് ഏറ്റവും കുറഞ്ഞ രീതിയിൽ ചെയ്യേണ്ടതായത് എന്താണ്, ഏത് രൂപമാണ്? അതിനാണ് അഖല്ലു റുക്വായ് എന്ന് പറയുന്നത്. എന്താണത്? ഒരു മനുഷ്യൻ്റെ രണ്ട് ഉള്ളംകൈകൾ, കയ്യിൻ്റെ ഉള്ള്, ആ ഉള്ളം കൈകൾ രണ്ട് കാൽമുട്ടുകളിലേക്ക് എത്തുന്ന രീതിയിൽ കുനിയൽ, ഇതാണ് അഖല്ലു റുക്വായ്. അവിടെ കാൽമുട്ടുകളിൽ കൈ വെക്കണം എന്നത് സുന്നത്ത്, അത് വേറെ. ആ മുൻകൈയിൻ്റെ പള്ളകൾ കാൽമുട്ടുകളിലേക്ക് എത്തുന്ന രീതിയിൽ ഒരാൾ മുൻപോട്ട് കുനിയുക എന്നതാണ് ഏറ്റവും ചുരുങ്ങിയ റുക്വായിൻ്റെ രൂപം. അക്മലായ രൂപമോ ഏറ്റവും പൂർണ്ണമായ രൂപമോ സുന്നത്തുകളും അതുപോലെ തന്നെ പൂർണ്ണമായ രീതിയിൽ അയാൾ വളഞ്ഞ് കൃത്യമായി ഒരു പലക വെച്ചതുപോലെ അയാളുടെ പിരടിയും പുറവുമൊക്കെ ഒരു കൃത്യമായി പലക വെച്ചതുപോലെ കുനിയുന്ന പൂർണ്ണമായ രൂപം അഥവാ സുന്നത്തുകളൊക്കെ പാലിച്ചുകൊണ്ടുള്ള പൂർണ്ണമായ രൂപം. എന്തായാലും റുക്വായ് എന്ന നിർബന്ധ ഘടകം നിസ്കാരത്തിൻ്റെ ആ ഘടകം പൂർണ്ണമാകണമെങ്കിൽ, അത് ചെയ്തവനാകണമെങ്കിൽ ഈ അഖല്ലു റുക്വായെങ്കിലും ചെയ്യണം. റുക്വായിൽ നിന്ന് ഏറ്റവും ചുരുങ്ങിയ രൂപമായ രണ്ട് ഉള്ളം കൈയിൻ്റെ പള്ളകൾ കാൽമുട്ടുകളിലേക്ക് എത്തുന്ന രീതിയിൽ കുനിയണം. ഈ കാൽമുട്ടുകളിലേക്ക് രണ്ട് കൈകൾ, ഉള്ളം കൈകൾ എത്തുന്ന രീതിയിൽ കുനിയുന്നതിൽ നിന്ന് ഒരാൾ അശക്തനായിട്ടുണ്ടെങ്കിൽ അയാൾക്ക് കഴിയുന്നത് പോലെ ഒരു കുനിയണം. അയാൾക്ക് എത്രയാണോ അയാൾക്ക് കുനിഞ്ഞ് റുക്വായ് ചെയ്യാൻ കഴിയുന്നത് അത്ര ചെയ്യണം. എന്നാൽ ചില വ്യക്തികളുണ്ടാകും തീരെ കുനിയാൻ വളയാൻ കഴിയാത്തവർ, നിൽക്കുന്നവർ അങ്ങനെ നൃത്തത്തിൽ തന്നെ. അങ്ങനത്തെ വ്യക്തിയാണോ? എന്നാൽ അയാളുടെ തല കൊണ്ട് ആംഗ്യം കാണിക്കണം. തല കൊണ്ട് മാത്രം ഇങ്ങനെ
താഴോട്ട് ആംഗ്യം കാണിച്ചു കൊണ്ടിരിക്കണം റുക്കുവായിട്ട്. തലകൊണ്ടും ആംഗ്യം കാണിക്കാൻ കഴിയാത്ത അത്രയും വലിയ രോഗിയാണ്, വിഷമമുള്ള ആളാണ്. എന്നാൽ തലകൊണ്ടും ആംഗ്യം കാണിക്കുന്നതിൽ നിന്ന് അശക്തനാണെങ്കിൽ അയാളുടെ കണ്ണുകൊണ്ട് ആംഗ്യം കാണിക്കണം. കണ്ണ് അഥവാ കൺപോളകളെ കൊണ്ട് ആംഗ്യം കാണിക്കണം. കൺപോളയും അളകാൻ കഴിയാത്ത അളക്കാൻ കഴിയാത്ത രോഗിയാണ്, ആകെ കിടപ്പില. എന്നാൽ അയാളുടെ മനസ്സുകൊണ്ട് അയാൾ റുക്കുഅ് ചെയ്യണം, കൽബ് കൊണ്ട് റുക്കുഅ് ചെയ്യണം. അപ്പോൾ കൽബിൽ റുക്കുഅയിനെങ്ങനെ റുക്കുഅയിൻ്റെ രൂപം എങ്ങനെ കൊണ്ടുവരിക? ഇത് റുക്കുഅയിൻ്റെ രൂപമാണ്, റുക്കുഅയിൽ നിന്ന് അശക്തനായവൻ ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് ഇഅ്തിദാലിനെ സംബന്ധിച്ച് നോക്കാം. റുക്കുഅ് കഴിഞ്ഞാൽ അടുത്ത റുക്കിന് നിർബന്ധമായ നിസ്കാരത്തിൻ്റെ ഘടകം ഇഅ്തിദാലാണല്ലോ. ആ ഇഅ്തിദാൽ, ഇഅ്തിദാലിൽ നിന്ന് അശക്തനാവുക എന്ന് പറഞ്ഞാൽ നേരത്തെ നൃത്തത്തിൽ നിന്ന് അശക്തനായവൻ എന്താണോ ചെയ്യേണ്ടത് അതുപോലെ തന്നെയാണ്. അപ്പോൾ ഒരാൾക്ക് നിന്ന് ഇഅ്തിദാൽ ചെയ്യാൻ കഴിയുന്നില്ല, എന്നാൽ അയാൾ ഇരുന്ന് ഇഅ്തിദാൽ ചെയ്താൽ മതി. ഇരുന്നിട്ടും കഴിയുന്നില്ല, എന്നാൽ ചെരിഞ്ഞ് കിടന്നുകൊണ്ട് ഇഅ്തിദാൽ ചെയ്യണം. ചെരിഞ്ഞ് കിടന്നിട്ടും കഴിയുന്നില്ല, എന്നാൽ മലർന്നു കിടന്നുകൊണ്ട് ചെയ്യണം. നമ്മൾ നൃത്തത്തിൽ എന്താണോ പറഞ്ഞത് അതുപോലെ തന്നെ ഇവിടെ ചെയ്യേണ്ടത്. ഇനി നമുക്ക് സുജൂദിൽ നിന്ന് അശക്തനായവൻ എന്ത് ചെയ്യണം? ഒരാൾക്ക് സുജൂദ് ചെയ്യാൻ കഴിയുന്നില്ല, എന്താണ് സുജൂദ് ചെയ്യുക എന്നാൽ? അഥവാ ഇവൻ്റെ തലയും കഴുത്തും താഴെ ഭൂമിയോട് അടുപ്പിച്ച്, ഭൂമിയോട് നിലത്തോട് അടുപ്പിച്ച് തട്ടിച്ചു കൊണ്ട് നിർത്തുകയും അവൻ്റെ പൃഷ്ഠം പിൻഭാഗം പൃഷ്ഠം ഉയർത്തി വെക്കുകയും ചെയ്യുന്ന രൂപമാണ് സുജൂദ്. തലയും കഴുത്തും ഭൂമിയോട് ചേർത്ത് വച്ച് അവൻ്റെ പൃഷ്ഠഭാഗം പിൻഭാഗം ഉയർത്തി വെക്കുന്ന അവസ്ഥക്കാണ് സുജൂദ് എന്ന് നാം മനസ്സിലാക്കുന്നത് പറയുന്നത്. അപ്പോൾ അയാൾ കൃത്യമായി തലയും പിരടിയും അവൻ്റെ പിൻഭാഗവും അവ തവളൊക്കെ കിടക്കുന്നത് പോലെ ഒരാൾ കിടന്നു കഴിഞ്ഞാൽ, അഥവാ തലയും കഴുത്തിൻ്റെ ഭാഗവും താഴെയും പൃഷ്ഠഭാഗം ഉയർന്നു നിൽക്കുന്നില്ലെങ്കിൽ അത് സുജൂദായി പരിഗണിക്കപ്പെടുകയില്ല. അപ്പോൾ സുജൂദിലെ നിർബന്ധ ഘടകങ്ങളായ വെക്കൽ നിർബന്ധമായ അവയവങ്ങൾ ഏഴാണ്. ഒന്ന് നെറ്റിത്തടം, രണ്ട് മുൻകൈയിൻ്റെ പള്ളകൾ, മൂന്ന് രണ്ട് കാൽമുട്ടുകൾ, നാല് രണ്ട് കാലുകളുടെ വിരലുകളുടെ പള്ളകൾ. ഇത്രയേ ഉള്ളൂ. അഥവാ നാലിൽ ഒതുക്കിയത് രണ്ട് കാൽമുട്ടുകൾ ഓരോന്ന് കൂട്ടുമ്പോൾ നെറ്റിത്തടം, രണ്ട് കയ്യിൻ്റെ മുൻപള്ളകൾ രണ്ട്, അപ്പോൾ മൂന്ന്, രണ്ട് കാൽമുട്ടുകൾ ആറ്, മൂന്നും രണ്ടും അഞ്ച്, പിന്നെ രണ്ട് കാൽപാദങ്ങളുടെ വിരലുകളുടെ പള്ളകൾ, അപ്പോൾ ഏഴ്. ഇങ്ങനെ ഏഴ് അവയവങ്ങളാണ്. എന്തായാലും സുജൂദ് ചെയ്യുന്നതിന് അശക്തനായാൽ, അഥവാ ഇവൻ്റെ തലഭാഗം താഴെയും പൃഷ്ഠഭാഗം മുകളിലേക്കും ആക്കിയിട്ട് ഒരാൾക്ക് സുജൂദ് ചെയ്യാൻ കഴിയുന്നില്ല, രോഗമുണ്ട്, അല്ലെങ്കിൽ അയാൾ വാഹനങ്ങളിൽ യാത്ര ചെയ്യുകയാണ്, വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ അയാൾ ചെരിഞ്ഞ് വീണു പോകും, അപ്പോൾ അങ്ങനെയുള്ള കാരണങ്ങളെ കൊണ്ട് ഒരാൾക്ക് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ, എങ്ങനെയാണോ ചെയ്യാൻ കഴിയുന്നത് അങ്ങനെ അയാൾ സുജൂദ് ചെയ്യണം. കാരണം രോഗിയാണ്, അല്ലെങ്കിൽ വാഹനത്തിലാണ്, വാഹനത്തിൽ കഴിയുന്നില്ല. അങ്ങനെ സുജൂദ് പൂർണ്ണമായ രൂപത്തിൽ ചെയ്യാൻ കഴിയാത്തവൻ, അശക്തനായവൻ, അവന് കഴിയുന്ന രൂപത്തിൽ സുജൂദ് ചെയ്യൽ നിർബന്ധമാണ്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കണം, രോഗം കാരണമായിട്ടാണ് ഇപ്രകാരം ചെയ്യാൻ കഴിയാതിരിക്കുന്നത് എങ്കിൽ പിന്നീട് നിസ്കാരം അടക്കേണ്ടതില്ല. അതേസമയം വാഹനം പോലോത്തതിൽ അവൻ യാത്ര ചെയ്യുമ്പോൾ, കപ്പൽ പോലോത്തതിൽ യാത്ര ചെയ്യുമ്പോൾ അയാൾ ചെരിഞ്ഞ് വീണുപോകുമെന്ന് പേടിച്ചുകൊണ്ടാണ് ഇപ്രകാരം ചെയ്യാതിരുന്നത് എങ്കിൽ അയാളെ നിസ്കാരം മടക്കൽ നിർബന്ധമാണ്, പിന്നീട് മടക്കി നിസ്കരിക്കേണ്ടി വരും. ഇനി ഒരാളുടെ നെറ്റിത്തടത്തിൽ
മറയുണ്ടെങ്കിലോ സുജൂദ് ചെയ്യൽ സുജൂദ് ചെയ്യേണ്ട നിർബന്ധമായ ഒരു ഭാഗമാണല്ലോ നെറ്റിത്തടം. നെറ്റിത്തടത്തിൽ മുറിവ് പറ്റുകയോ മറ്റോ ചെയ്ത് ബാൻഡേജ് ഇട്ടിട്ടുണ്ട് ഉദാഹരണത്തിന്. അപ്പോൾ മറയുണ്ട്. ആ ബാൻഡേജ് നീക്കുന്നതിൽ ശക്തമായ വിഷമവും പ്രയാസവും രോഗം മൂർച്ഛിക്കുക എന്ന പേടിയൊക്കെ ഉണ്ട്. അപ്പോൾ ശക്തമായ ബുദ്ധിമുട്ടുണ്ട് അത് നീക്കുന്നതിൽ. എന്നാൽ അയാൾക്ക് ആ ബാൻഡേജിൻ്റെ മേൽ തന്നെ സുജൂദ് ചെയ്യാം. നിസ്കാരം പിന്നീട് മടക്കേണ്ടതും ഇല്ല. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമുണ്ട്. ഈ ബാൻഡേജ് ഇട്ടത് അഥവാ ബാൻഡേജിൻ്റെ ഉള്ളിൽ നിസ്കാരത്തിൽ മാപ്പ് ചെയ്യപ്പെടാത്ത വല്ല നജസും ഉണ്ടെങ്കിൽ, ഉദാഹരണത്തിന് വല്ല അന്യ ശവമോ അല്ലെങ്കിൽ അന്യ വസ്തുക്കളുടെ രക്തമോ, അങ്ങനെ അഫോ ചെയ്യപ്പെടാത്ത നജസ് അതിൻ്റെ ഉള്ളിൽ, മാപ്പ് ചെയ്യപ്പെടാത്ത നജസ് അതിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ അവൻ അപ്പോൾ ആ കഴിയുന്നത് പോലെ നിസ്കരിക്കുകയും ആ മറയുടെ മേൽ തന്നെ നെറ്റിവെച്ച് നിസ്കരിക്കുകയും അഥവാ മറയോടുകൂടെ തന്നെ ബാൻഡേജോടുകൂടെ നിസ്കരിക്കുകയും പിന്നീട് ആ നിസ്കാരം മടക്കൽ നിർബന്ധമാകുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ, സുജൂദിൻ്റെ അവയവങ്ങളിൽ നിന്ന് വല്ലതും വെക്കൽ ഒരാൾക്ക് വെക്കൽ ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ, ആ അവയവത്തിൽ നിന്ന് അവൻ നിർബന്ധമായും വെക്കണം എന്ന ആ കീർത്തനം കൽപ്പന ഒഴിവായി എന്നർത്ഥം. ഒരാൾക്ക് രണ്ട് മുൻകൈകളില്ല, പിന്നെ മുൻകൈകൾ വെക്കേണ്ടതില്ലല്ലോ. അല്ലെങ്കിൽ രണ്ട് കാൽപാദങ്ങളുടെ വിരലുകളില്ല, അറ്റുപോയിരിക്കുന്നു, എന്നാൽ കാൽപാദങ്ങൾ വെക്കേണ്ടതില്ല, ബാക്കിയുള്ള അവയവങ്ങളെ വെക്കേണ്ടതുള്ളൂ. ഇനി മറ്റൊരാൾ, അയാൾക്ക് സുജൂദ് ചെയ്യാൻ കഴിയുന്നു, പക്ഷേ നെറ്റിയല്ല വെക്കാൻ കഴിയുന്നത്. നെറ്റിയും കഴിഞ്ഞ് അപ്പുറത്തുള്ള തലയുടെ മുൻഭാഗം, അതാ മുടിമുളച്ച ഭാഗമുണ്ടല്ലോ, ആ മുൻഭാഗം വെച്ചിട്ട് അയാൾക്ക് സുജൂദ് ചെയ്യാൻ കഴിയുന്നുള്ളൂ. അല്ലെങ്കിൽ സൈഡ്, നെറ്റിയുടെ സൈഡ് ഭാഗമായ ആട്ടു ചെന്നി, ചെന്നിയെ വെച്ചിട്ട് അയാൾക്ക് സുജൂദ് ചെയ്യാൻ കഴിയുന്നുള്ളൂ. നെറ്റി വെച്ചിട്ട് സുജൂദ് ചെയ്യാൻ കഴിയുന്നില്ല. എന്നാൽ അയാൾക്ക് അത് ചെയ്യൽ നിർബന്ധമാണ്. തലയുടെ മുൻഭാഗം വെച്ച് സുജൂദ് ചെയ്തോളണം, കഴിയാത്തവനല്ലേ. അതുപോലെ തന്നെ അവൻ്റെ ആട്ടുചെന്നി വെച്ചിട്ട് സുജൂദ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ അത് വെച്ച് സുജൂദ് ചെയ്യൽ നിർബന്ധമാണ്. ഇനി ചില ആളുകളൊക്കെയുണ്ട് നെറ്റി വെക്കുന്നതിൽ വലിയ രോഗമോ മറ്റോ ബുദ്ധിമുട്ടോ ഉണ്ടായിട്ട് നെറ്റിത്തടം നിലത്ത് വെക്കാൻ കഴിയുന്നില്ല, തലയണ പോലത്തതിൻ്റെ മേൽ വെക്കാൻ കഴിയും. എന്നാൽ അയാൾ തലയണ വെച്ചിട്ട് നിസ്കരിക്കൽ നിർബന്ധമാണ്, തലയണ വെച്ച് സുജൂദ് ചെയ്യൽ നിർബന്ധമാണ്. പക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇത് സുജൂദായിട്ട് പരിഗണിക്കപ്പെടണമെങ്കിൽ അയാളുടെ നേരത്തെ പറഞ്ഞതുപോലെ തലഭാഗം അഥവാ തല താഴെയും പൃഷ്ഠഭാഗം മുകളിലുമായി വരുന്ന രൂപത്തിൽ ആയിരിക്കണം അത് നടക്കേണ്ടത്, ഉണ്ടാവേണ്ടത്. അങ്ങനെയല്ലെങ്കിൽ തലയണ വെച്ച് സുജൂദ് ചെയ്യാൻ പാടില്ല. അപ്പോൾ തലയണ വെച്ച് സുജൂദ് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ അയാൾ എന്താ ചെയ്യേണ്ടത്? ഇതുവരെ പറഞ്ഞതുപോലെ എന്തൊരു സാധ്യമായ കുനിയലാണോ അയാൾക്ക് കഴിയുന്നത് അത്ര കുനിഞ്ഞാൽ മതി, തലയണ വെച്ച് സുജൂദ് ചെയ്യേണ്ടതില്ല. തലയണ വെച്ച് സുജൂദ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നെറ്റിത്തടം വെക്കാൻ, ഭൂമിയിൽ വെക്കാൻ, നിലത്ത് വെക്കാൻ വളരെ പ്രയാസമുള്ള ആളാകണം, ബുദ്ധിമുട്ടുള്ളവനായിരിക്കണം. അങ്ങനെ വെക്കുമ്പോൾ തന്നെ, തലയുടെ മേൽ സുജൂദ് ചെയ്യുമ്പോൾ തന്നെ അയാൾക്ക് ഈ തലഭാഗം താഴെയും പിൻഭാഗം പൃഷ്ഠഭാഗം ഉയർന്നും നിൽക്കുന്ന രൂപത്തിൽ വെച്ച് നിസ്കരിക്കാൻ കഴിയുമെങ്കിൽ മാത്രമേ സുജൂദ് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ തലയണയുടെ മേൽ സുജൂദ് ചെയ്യലില്ല, പിന്നെ മറിച്ച് അവൻ ചെയ്യേണ്ടത് സാധ്യമായ രൂപത്തിൽ അയാൾ സുജൂദിന് വേണ്ടി കുനിഞ്ഞ്, എത്രയാണ് കുനിയാൻ കഴിയുന്നത് അത്രയും കുനിഞ്ഞ് നിസ്കരിക്കുക. ഇനി രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിൽ നിന്ന ശക്തനായവൻ്റെ അതെന്താണ് അവസ്ഥ? രണ്ട് സുജൂദുകൾക്കിടയിൽ ഇരിക്കാൻ കഴിയുന്നില്ല ഒരാൾ, അല്ലെങ്കിൽ അത്തഹിയാത്തിന് വേണ്ടി ഇരിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അത്തഹിയാത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി ഇരിക്കാൻ കഴിയുന്നില്ല, സലാം വീട്ടാൻ വേണ്ടി ഇരിക്കാൻ കഴിയുന്നില്ല. എന്നാൽ അയാൾ ഒരു ഭാഗത്തിൻ്റെ മേൽ, അത് വലതു ഭാഗമാകണമെന്ന് നേരത്തെ പറഞ്ഞു, വലതു ഭാഗത്തിൻ്റെ മേൽ ചെരിഞ്ഞു കിടന്നുകൊണ്ട് അയാൾ ഇരിക്കണം, അത്തഹിയാത്തിന് വേണ്ടി ഇരിക്കണം, രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം ഇരിക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ അത്തഹിയാത്തിന് ശേഷം സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി ഇരിക്കണം, സലാം വേണ്ടി ഇരിക്കണം. ചെരിഞ്ഞു കിടക്കാനും കഴിയുന്നില്ലെങ്കിലോ അയാൾ മലർന്നു കിടക്കണം. ഇത്രയുമാണ് ചുരുങ്ങിയ രൂപത്തിൽ ഈ വിഷയ സംബന്ധമായി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്.
അള്ളാഹു തആല ഇതൊക്കെ നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. വ ആഖിറു ദഅ്‌വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.